ഹലോ, എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു മൾട്ടിപർപ്പസ് DIY ടൂൾ കിറ്റാണ്. ഈ ഒരു ടൂൾ കിറ്റ് നിർമ്മിച്ചിരിക്കുന്നത് Xiaomi മിജിയുടെ കീഴിൽ യപ്പിൻ ഡൂക്ക എന്ന് പറയുന്ന കമ്പനിയാണ്. ഇതൊരു 24 ബീറ്റ്സ് ഉള്ള ഒരു ജനറൽ ഹൗസ് ഹോൾഡ് ഹാൻഡ് ടൂൾ സ്ക്രൂ ഡ്രൈവർ സെറ്റാണ്. ഞാൻ ഈ ഒരു ടൂൾ കിറ്റ് ഓർഡർ ചെയ്തിരിക്കുന്ന അലി എക്സ്പ്രസിൽ നിന്നാണ്. അലി എക്സ്പ്രസിൽ 4.8 റിവ്യൂസ് ഉള്ള ഹൈലി റേറ്റഡ് ആയിട്ടുള്ള ഒരു മൾട്ടിപർപ്പസ് സ്ക്രൂ ഡ്രൈവർ സെറ്റാണ്. ഇത് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വരുന്നൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷെല്ലിനകത്താണ്. ഈ ഒരു ബോക്സ് ഒരു മാറ്റ് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ആ ബോക്സിന് മുകളിൽ ഡൂക്ക എന്ന് പറയുന്ന ബ്രാൻഡ് നെയിം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓരോ ടൈപ്പ് ഓഫ് കിറ്റിനും സെപ്പറേറ്റ് കളർ കോഡിങ് അവർ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ആ ഒരു ബോക്സ് ഷെല്ലിന് അത് നമുക്ക് അതിൻ്റെ സൈസ് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രൂ ഡ്രൈവറിൻ്റെ ഹാൻഡ് പീസ് നോക്കാം. ഇതൊരു 3 പീസ് ഡിവൈസാണ്. 3 പീസ് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ലെങ്ത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പീസിലാണ് നമുക്ക് സ്ക്രൂ ഡ്രൈവറിൻ്റെ ബിറ്റ് നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇൻസേർട്ട് ചെയ്യുന്ന ഭാഗത്ത് നമുക്കൊരു ഗ്രൂവിങ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കൺട്രോൾ ചാനൽസ് 2 ഓപ്ഷൻസാണ് അവർ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ ഒരു ലിവർ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കൺട്രോൾസ് മാറ്റാൻ പറ്റും. ഫോർവേഡോ ബാക്ക്വേഡോ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതേപോലെ നമ്മുടെ യൂസിനനുസരിച്ച് ഇതിൻ്റെ സ്ക്രൂ ഡ്രൈവറിൻ്റെ ഹാൻഡ് പീസിൻ്റെ ലെങ്ത് കൂട്ടുകയോ കുറയ്ക്കുകയോ നമുക്ക് ചെയ്യാവുന്നതാണ്.
ഈ ഓരോ ബിറ്റും മാഗ്നറ്റിക് കാരണം അതിൻ്റെ ക്രാങ്ക് ഷെല്ലിനുള്ളിൽ കറക്റ്റായിട്ട് ഫിക്സ് ആവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇത് നമ്മുടെ കയ്യിൽ നിന്ന് താഴെ പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. മാത്രമല്ല ഇതൊരു മാറ്റ് ഫിനിഷിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ക്വാളിറ്റി വൈസ് ദിസ് ഈസ് വൺ ഓഫ് ദ ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.